ഏറ്റുമുട്ടിയാൽ രണ്ടിലും നശിച്ചേ തീരൂ. ഉദയനേക്കാൾ ധീരനാണ് അവൻ. നേരിട്ട് മുട്ടിയാൽ ശരിയാണ് ചേട്ടാ. പയ്യമ്പിളി ചന്തുവിന്റെയും അമ്പാടിയുടെയും ശക്തി തുളുനാടൻ കോട്ടയിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ഭദ്രവാൾ കൊണ്ടുവന്നെന്നും കേട്ടു. എലിയെ പേടിച്ച് ഇല്ലഞ്ചുടണ്ട. ചതിയെങ്കിൽ ചതി, ഞാൻ എന്റെ കുരുട്ടു ബുദ്ധിക്ക് തിരി ഉളുത്താൻ പോവുകയാണ്. ആ തിരി ആലിക്കെത്താൻ ഇമ്മിണി കാറ്റ് മതി. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. ഉമ്മിണി വെറുതെ വിടുവാ പറയരുത്, കാര്യം നടക്കണം. തച്ചോളി തറവാട് കുട്ടിച്ചോറാക്കുന്ന കാര്യം ഞാനേറ്റു. പക്ഷേ കടത്തനാടിന്റെ താക്കോല് ഉമ്മിണിക്ക് തരണം. നിങ്ങൾ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉമ്മിണിക്കുറപ്പ് കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ? ചങ്കെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പൂവാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? തമ്പിക്കുട്ടി, തച്ചോളിക്കാരും പയ്യമ്പിള്ളിക്കാരും എനിക്കൊരുപോലെയാണ്. ഞാനുള്ളത് സത്യമാണ് ഈ പറയുന്നത്. അമ്പാടി കുഞ്ഞലക്ഷ്മിയെ വഞ്ചിച്ചു. തോന്നു പറയും കുറുപ്പേ. ഞാൻ പറയണോ തമ്പിക്കുട്ടി? ഉടപ്പറന്നുള്ളോട് ചോദിക്കും, ഈ കരക്കാരോട് ചോദിക്കും. എന്തിന് കരക്കാര്? എന്റെ കണ്ണിൽ തന്നെ കണ്ടതല്ലേ. എന്ത് കണ്ടു? ഇനി എന്ത് കാണാനാ? കുഞ്ഞലക്ഷ്മി അവന് ഒരേ പാത്രത്തിൽ ഊണ് കഴിച്ച്, ഒരേ പഴയിൽ ഒരുമിച്ച് കുളിച്ച്, ഒരേ പായയിൽ ഒന്നിച്ച് കിടന്നു. മുഴുവൻ കേൾക്കിൻ. കുഞ്ഞലക്ഷ്മിക്ക് എന്റെ പുട കൊടുക്കാതെ തമ്പുരാട്ടി കൊണ്ടുവന്നു എന്ന് ഞാനൊന്ന് ചോദിച്ചു പോയി. അതിനാ ആ ദുഷ്ടൻ എന്നെ കുറിച്ച് എന്തെല്ലാം നുണയാണ് പറഞ്ഞു പരത്തിയെന്നറിയാമോ? ഞാൻ ചതിയനാണ്, ദുഷ്ടനാണ്, ഭദ്രവാൾ കട്ടവനാണ്. എന്റെ ദേവി, നീ തന്നെ അതിന് കൂലി കൊടുക്കണേ. കുഞ്ഞലക്ഷ്മി എന്നെ പോലെ അല്ലേ അമ്പാടിയും കണ്ടിട്ടുള്ളൂ. പെങ്ങന്മാരുടെ കൂടെ ആങ്ങളമാര് കിടക്കാറില്ല, കിടന്നാൽ തന്നെ കെട്ടിപ്പിടിക്കാറില്ല, ഉള്ള വയ്ക്കാറില്ല. നിർത്തൽ കുറുപ്പേ, നിർത്തൻ. പാലൂട്ടിയ കയ്യിൽ കൊത്തുന്ന വിഷസർപ്പമാണ് അവൻ. പക്ഷേ പാമ്പിന്റെ വിഷപ്പല്ല് പറിച്ചെടുക്കാനുള്ള തണ്ടും തന്റേടവും പയ്യമ്പള്ളി ചന്തുവിന്റെ ചോരയോടുന്ന ഈ തമ്പിക്കുട്ടിക്ക് ഉണ്ടെന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ തമ്പിക്കുട്ടിയുടെ കരുത്ത് പുറത്തു വരട്ടെ. തമ്പിക്കുട്ടി, നീ ഒരു കാര്യം ഓർക്കണം. നമ്മൾ ഒരേ പാത്രത്തിലുണ്ട്, ഒരുമിച്ച് വളർന്നവരാണ്, ഒരേ മെയ്യും മനസ്സുമായി കഴിഞ്ഞവരാണ്. അതാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. തച്ചോളിക്കാരെ പയ്യമ്പള്ളി തറവാട്ടി പിടിച്ചു കിടത്തി. എന്താ, തച്ചോളിക്കാർക്ക് തീണ്ടലുണ്ടോ? ഉണ്ടാ ഉണ്ട്. ഈ നാട്ടാരോട് ചോദിക്കൻ, നിന്റെ അച്ഛൻ തച്ചോളി ഉദയനക്കുറുപ്പിന് എത്രയായിരുന്നു പെണ്ണെന്ന്. തമ്പിക്കുട്ടി, ബാക്കിയേറ്റം തെല്ല് കൂടുന്നുണ്ട്. ഗുരുക്കളെ ഓർത്ത് ഞാൻ ഒന്നും മിണ്ടണില്ല. എന്താ അതിന്റെ ഭാവം? നാണകെട്ടവനെ, ആ പേര് ഉച്ചരിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. അവസാനമായി ചൊല്ലണ്, മാനം മര്യാദയ്ക്ക് മനസ്സ് കൊടുത്ത എന്റെ പെങ്ങൾക്ക് പുടവ് കൊടുത്ത് മാനം കാക്കൻ. മനസ്സ് കൊടുത്തതല്ല, എടുത്തതാണ്. ഇടം കൊടുത്തിട്ടെടുത്തു. പെണ്ണല്ലേ, വിശ്വസിച്ചു. ഇപ്പോ രാജ്യവും രാജകുമാരിയും ഭദ്രവാളും കണ്ടപ്പോ മനസ്സ് മാറി, മട്ട് മാറി. നാട് മുഴുവൻ വ്യഭിചരിച്ച് നടന്നിരുന്ന നിന്റെ അച്ഛന്റെ സ്വഭാവം എന്റെ പെങ്ങളോട് കാണിച്ചാ. തമ്പിക്കുട്ടി, ഇനി ഒരു അച്ഛനം എന്റെ അച്ഛനെ പറ്റി ഉരിയാടിയാൻ നിന്റെ നാവ് ഞാൻ പെയ്തെടുക്കും. ഇന്ന് കുറയ്ക്കാതാ നാണം കെട്ടവനെ, ചുണയുണ്ടെങ്കിൽ എടുക്കൻ വാൾ. തമ്പിക്കുട്ടി, കച്ചോളി വീട്ടിലെ പടത്തലവന്മാർക്ക് നേരെ ചൂണ്ടിയ വിരലിൽ പോലും വെട്ടിയെടുത്ത പാരമ്പര്യമേ ഞങ്ങൾക്കുള്ളൂ. നീ അത് മറക്കണ്ട. വാക്സാമർത്ഥ്യം കൊണ്ടല്ല തച്ചോളിക്കാരനെ മിടുക്ക് കാട്ടേണ്ടത്, വാൾ തലപ്പ് കൊണ്ടാണ്. തടുക്കാമെങ്കിൽ തടുത്തോളൻ. അമ്പാടി, തമ്പിക്കുട്ടി, നിർത്തി നിർത്തി. എന്താ ഉണ്ടായത്? അരുത്, കുട്ടിക്കളി അരുത്. തച്ചോളിക്കാർക്ക് ചേങ്ങല അടിക്കുന്ന നിങ്ങൾക്കത് കളിയായിരിക്കാം. ഉദയന്റെ മകന് ചുണയും വീറും വാശിയും ആണത്തും ഉണ്ടെങ്കിൽ ഈ തമ്പിക്കുട്ടി വെല്ലുവിളിക്കണത് കുറിക്കിനങ്കം. ഇന്നേക്ക് 41-ാം നാൾ. നാട്ടുകൂട്ടത്തിന്റെ നടുവിൽ വെച്ച് തച്ചോളി ഉദയന്റെ മകൻ അമ്പാടി പയ്യമ്പള്ളി ചന്തുവിന്റെ മകൻ തമ്പിക്കുട്ടിയുമായി അങ്കം കുറിച്ചിരിക്കുന്നു.